ചൈനീസ് ഡിഷുമായിട്ടാണ്. ഇതിൻ്റെ പേര് ഡ്രാഗൺ ചിക്കൻ. അപ്പോൾ നമുക്ക് അതിന് എന്തൊക്കെയാണ് വേണ്ടത് എന്ന് നോക്കാം. ഇതൊരു 3 സ്റ്റെപ്പായിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യത്തെ സ്റ്റെപ്പിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ആദ്യം ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ആദ്യം ഇത് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു 250 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് ചിക്കൻ ബ്രസ്റ്റ് ആണ്. അതിനെ ഇതുപോലെ നീളത്തിൽ സ്ട്രിപ്സ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഭയങ്കര തിന്നും അല്ല എന്നാലും തിക്കും അല്ല, അങ്ങനത്തെ ഒരു രീതിയിലാണ് ഇതിനെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് ഒരു മുട്ട, പിന്നെ ഒരു 4 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, പിന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ പാകത്തിനുള്ള ഉപ്പ്, പിന്നെ വേണ്ടത് സോയാ സോസ്. ഇത് തിക്ക് സോയാ സോസ് ആണ്. അതുകൊണ്ട് ഞാൻ ഇതൊരു 1 ടീസ്പൂണേ എടുക്കുന്നുള്ളൂ. നിങ്ങൾ തിന്നായിട്ട് വരുന്ന സോയാ സോസ് ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ഒക്കെ എടുക്കാം. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യാം. അപ്പം ആദ്യം നമുക്കൊരു ബൗൾ എടുക്കാം. നമുക്ക് ഈ ബൗളിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. പിന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. പിന്നെ പാകത്തിനുള്ള ഉപ്പ് കുറച്ച് ചേർത്താൽ മതി, കാരണം നമ്മുടെ സോയാ സോസിൽ കുറച്ച് ഉപ്പുള്ളതാണ്. ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചു വയ്ക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പൊ ഞാനിത് ചിക്കനിലൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ ഒന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് ഇതിനൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം. നമ്മുടെ ചിക്കന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് അരമണിക്കൂർ ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാന് നന്നായിട്ട് ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ പാന് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ട ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മുടെ എണ്ണ ഇവിടെ പാകത്തിന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചിക്കന്റെ പീസ് ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുറേശ്ശെ ചിക്കൻ ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. ചിക്കൻ ഓരോന്നായിട്ട് വേണം ഇതിലേക്ക് ഇടാൻ. ഒന്നായിട്ടിട്ട് അതെല്ലാം കൂടെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഓരോരോ പീസായിട്ട് ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ എണ്ണ നല്ല ചൂടാവരുത്. എണ്ണ ഒരു മീഡിയം ചൂടായാൽ നമുക്കതിലേക്ക് ചിക്കൻ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. നല്ലോണം ചൂടായാൽ ചിക്കൻ്റെ പുറത്ത് പെട്ടെന്ന് കരിഞ്ഞിട്ട് ഉള്ളിൽ വേവാതിരിക്കും. ചെറുതായിട്ട് ഫ്രൈ ആയി വന്നാൽ നമുക്ക് ഇതിനെ മറിച്ചിട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഒന്ന് ബ്രൗൺ കളറായി തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനെ ഒന്ന് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കണം. പിന്നെ ഓവർ കുക്ക് ആയാൽ നമുക്ക് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിനകത്തുള്ള ആ ജ്യൂസി കൺസിസ്റ്റൻസിയിൽ തന്നെ വേണം ഇത് കഴിക്കാൻ. അപ്പോഴാണ് ഇത് നമുക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ ചിക്കന് ബ്രൗൺ കളറായി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിനെ എണ്ണയിൽ നിന്നൊന്ന് മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ള
ബാക്കിയുള്ള ചിക്കനും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ബാക്കിയുള്ള ചിക്കൻ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിനെയും കൂടെ നമുക്ക് ഓയിലിൽ നിന്ന് മാറ്റാം. രണ്ടാമത്തെ സ്റ്റെപ്പായ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കൽ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ ലാസ്റ്റ് സ്റ്റെപ്പ് ഒന്ന് ചെയ്തെടുക്കാം. ഇതിനു മുന്നേ നമുക്ക് അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് എന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. ഡ്രാഗൺ ചിക്കന് വേണ്ട സോസ് ഒന്ന് തയ്യാറാക്കി എടുക്കണം. അപ്പൊ നമുക്ക് അതിന് എന്തൊക്കെയാണ് വേണ്ടത് എന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു 3 വലിയ അല്ലി വെളുത്തുള്ളി ഇതുപോലെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. വേണ്ടത് ഒരു സവാള, ഇതൊരു ചെറിയ സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് സ്പ്രിംഗ് ഓണിയോൺ വേണം. അപ്പൊ ഇതൊരു ഏകദേശം ഒരു 3/4 കപ്പ് സ്പ്രിംഗ് ഓണിയോൺ ഉണ്ടാവും. ഞാനിവിടെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് വേണം. പിന്നെ 1 ടീസ്പൂൺ സോയാ സോസ് വേണം. പിന്നെ വേണ്ടത് ചില്ലി പേസ്റ്റ് ആണ്. ഇത് ഞാനിവിടെ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള ചില്ലി പേസ്റ്റ് ആണ്. അപ്പോൾ 1 ടേബിൾ സ്പൂൺ ചില്ലി പേസ്റ്റ്, പിന്നെ പാകത്തിനുള്ള ഉപ്പ്. ഇത് നമുക്ക് സൺഫ്ലവർ ഓയിലും തയ്യാറാക്കി എടുക്കാം. അതുപോലെ തന്നെ സെസമി സീഡ് എന്ന് പറഞ്ഞാൽ നമ്മളെ എള്ളെണ്ണയിലാണ് എല്ലാ ചൈനീസ് ഡിഷും റെഡിയാക്കി എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഏത് ഓയിലാണോ വേണ്ടത് വെച്ചാൽ അതിൽ ഇത് തയ്യാറാക്കി എടുക്കാം. ഡ്രാഗൺ ചിക്കൻ ചെയ്തെടുക്കുന്നതിന് മുന്നേ ആദ്യം നമുക്ക് ഈ സോസുകളൊക്കെ കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് റെഡിയാക്കിയിട്ട് വെക്കാം. നമുക്ക് ഈ ചില്ലി പേസ്റ്റ് എടുത്തിട്ടുള്ള ഈ ബൗളിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് എടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ തിക്ക് സോയാ സോസ് ആണ് എടുക്കുന്നത്. തിന്ന സോയാ സോസ് ആണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ചിലപ്പോൾ 2 ടീസ്പൂൺ ആവശ്യം ഉണ്ടാവും. ഇനി നമുക്ക് ഇതിലേക്ക് ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി, കാരണം സോസിലൊക്കെ നല്ല ഉപ്പുള്ളതാണ്. അതുകൊണ്ട് ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. 2 ടേബിൾ സ്പൂണ് വെള്ളം കൂടെ ചേർത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ വെള്ളം ചേർക്കുന്നത് നമ്മളിത് ചട്ടിയിലേക്ക് ഒഴിക്കുമ്പോൾ ഈ സോസ് കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളം ചേർത്ത് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പൊ നമ്മുടെ സോസ് ഇവിടെ മിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കതിന് സോസ് തയ്യാറാക്കാം. അപ്പൊ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള അതേ സെയിം പാൻ തന്നെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇത് ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിൽ തന്നെയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അതിന് പകരം വേണമെങ്കിൽ നല്ലെണ്ണ ഉപയോഗിക്കാം. നല്ലെണ്ണ ആകുമ്പോൾ നമുക്ക് ആ റെസ്റ്റോറൻറ്റിലത്തെ അതേ ടേസ്റ്റ് തന്നെ കിട്ടും ഇതിന്. ഇപ്പം എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇത് നല്ലൊരു ഹൈ ഫ്ലെയിമിൽ തന്നെ വേണം ഇത് ചെയ്തെടുക്കാൻ. എപ്പോഴും ഇതുപോലെ നല്ലൊരു വലിയൊരു പാത്രം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഉള്ളി ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. നമുക്കിതിനൊന്ന് വഴറ്റിയെടുക്കാം.
കൂടെ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള സോസ് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു ഇത്തിരി പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതിന്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരു 1/4 ടീസ്പൂൺ മതി. നന്നായിട്ടൊന്ന് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ്റെ പീസ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഇതിന്റെ മുകളിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സ്പ്രിംഗ് ഓണിയൻ ഒന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് സ്പ്രിംഗ് ഓണിയൻ ഇതിലേ വെക്കുന്നുണ്ട്. നമുക്ക് ലാസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി. അങ്ങനെ നമ്മുടെ ഡ്രാഗൺ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഡ്രാഗൺ ചിക്കനെ നമ്മുടെ സെർവിങ് ബൗളിലേക്കൊന്ന് മാറ്റുന്നുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ്. ഫ്രൈഡ് റൈസിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണിത്. അപ്പം നിങ്ങൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായതാണെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതോടുകൂടെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യാം. അപ്പോഴേ ഞാൻ പുതുതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ടേക്ക് കെയർ. ബൈ ബൈ.